नमस्कार प्रिय विद्यार्थी विद्यार्थिनी सुहृत्तुक्कळे स्वीकृतमायതിന്റെ ദിനമായിട്ട് നമ്മൾ നവംബർ 1-ാം തീയതി കേരള പിറവി ദിനമായിട്ട് ആചരിക്കുകയാണ് എന്നുള്ള കാര്യം എൻ്റെ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അറിവുള്ള കാര്യമാണ്. 1956 വരെ കേരളത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട മേഖലകളാണ് ഉണ്ടായത്. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ. അതിൽ തിരുവിതാംകൂറും കൊച്ചിയും നാട്ടുരാജ്യങ്ങളും, മലബാർ ബ്രിട്ടീഷ് അധീനതയിലുമായിരുന്നു. അതുകൂടാതെ കൊച്ചു കൊച്ചു രാജവംശങ്ങൾ ചില പ്രദേശങ്ങൾ ഭരിക്കപ്പെട്ടിരുന്നു. 1947 സ്വാതന്ത്ര്യം പ്രാപിച്ചപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തീരുമാനപ്രകാരം ഭാഷാടിസ്ഥാനത്തിലെ സംസ്ഥാന രൂപീകരണം നമ്മൾ നിശ്ചയിക്കപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 1956 നിരവധി സംസ്ഥാനങ്ങൾ രൂപീകൃതമായി. അതിലൊരു സംസ്ഥാനമാണ് കേരള സംസ്ഥാനം എന്ന് പറയുന്നത്. തനതായ ഒരു ഭാഷയും സംസ്കാരവും ഉള്ള ഒരു പൊതുസമൂഹത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേരള സംസ്ഥാനം രൂപീകരിച്ചത്. അന്നുവരെ തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്ന കന്യാകുമാരി ജില്ല തമിഴ്നാടിനോട് കൂട്ടിച്ചേർക്കപ്പെട്ടു. അതോടൊപ്പം തന്നെ കന്നഡ സംസാരിക്കുന്ന കാസർഗോഡിൻ്റെ കുറെ ഭാഗങ്ങൾ കേരള സംസ്ഥാനത്തോട് കൂട്ടിച്ചേർക്കപ്പെട്ടു. ഇപ്പോൾ നമുക്കറിയാം, നല്ല വൈവിധ്യമാർന്ന സംസ്കാരമുള്ള എന്നാൽ ഏറെ ഏക സ്വഭാവമുള്ള കേരളീയ സമൂഹത്തെ ഒന്നിച്ചാക്കിക്കൊണ്ട് ഒറ്റ സംസ്ഥാനമായിട്ട് കേരളം പിറവി കൊണ്ട ദിനമാണ്. നമുക്കറിയാം, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്ന മലയാളമാണെങ്കിൽ പോലും അതിൻ്റെ സ്ലാഹുകളിൽ വ്യത്യാസമുണ്ട്. വൈവിധ്യമാർന്ന ഭക്ഷണ രീതികളുണ്ട്, വസ്ത്രധാരണ രീതികളുണ്ട്, നാടൻ കലാരൂപങ്ങളുണ്ട്, അതുപോലെ തന്നെ ഗോത്രവർഗ സംസ്കാരം നിലനിൽക്കുന്നുണ്ട്. ഹൈ റേഞ്ച് വയനാട് പോലുള്ള പ്രദേശങ്ങളിൽ അങ്ങനെ വൈവിധ്യമാർന്ന സംസ്കാരങ്ങളുള്ള, നമുക്ക് തെക്കൻ കേരളത്തിലേക്ക് പോയാൽ തമിഴിൻ്റെ ഒരു ആധിപത്യം നമുക്ക് കാണാൻ വേണ്ടി കഴിയും. വടക്കൻ ജില്ലകളിലേക്ക് പോയാൽ കർണാടക മേഖലയിലുള്ള സംസ്കാര വൈവിധ്യങ്ങൾ കൂടി കേരള സംസ്കാരത്തിൻ്റെ ഭാഗമായി മാറി. അങ്ങനെ ഒറ്റക്കെട്ടായിട്ട് കേരള സംസ്ഥാനം ഒന്നടക്കം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കേരളം ലോകത്തിന് മുമ്പും മുന്നിൽ മാതൃകയാണ്. കേരള മാതൃക, മോഡൽ ഓഫ് കേരള, ഒരു പ്രത്യേക ഇനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കേരളത്തിൽ നേടിയ സാക്ഷരത, ആയുർദൈർഘ്യം, അതോടൊപ്പം തന്നെ ശിശു മരണനിരക്കിലുള്ള കുറവ്, സാക്ഷരത എന്ന കാര്യങ്ങളെല്ലാം നമ്മൾ വളരെ മുൻപന്തിയിലാണ്. എല്ലാവർക്കും നമസ്കാരം. ഭാഷാ അടിസ്ഥാനത്തിൽ 1956 സംസ്ഥാന പുനർസംഘടനാ നിയമപ്രകാരം കേവലം 5 ജില്ലകളെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് രൂപവത്കരിക്കപ്പെട്ട കേരളം ഇന്ന് 14 ജില്ലകളുടെ വൈവിധ്യമാർന്ന മുഖച്ഛായയോടുകൂടി ദൈവത്തിൻ്റെ സ്വന്തം നാടായി അറിയപ്പെടുകയാണ്. കടലും കായലും മലകളും നിറഞ്ഞ നമ്മുടെ പൊന്നുവിളയുന്ന കേരളം, അതിനപ്പുറത്തേക്ക് നവോത്ഥാന നായകന്മാർ തീപ്പൊരി വാരി വിതറിയ കേരളമാണ്. ഞരമ്പുകളിൽ ചോര തിളക്കുന്ന കേരളത്തിൻ്റെ വികാരം. എങ്കിലും മണ്ണ് മറന്നുള്ള മനുഷ്യൻ്റെ സ്വാർത്ഥതയ്ക്ക് പലപ്പോഴും നമ്മുടെ മലയാള മണ്ണ് പാത്രമാകുന്നുണ്ട്. പ്രളയങ്ങളും അതിനപ്പുറത്തേക്കുള്ള ഉരുൾപൊട്ടലുകളും എല്ലാം കൊണ്ടും തന്നെ പലപ്പോഴും കണ്ണീരണിയുകയും നെഞ്ചിടി പോലെ പല രാത്രികളും പകലുകളും ഉണർന്നിരിക്കേണ്ട ഒരവസ്ഥ മലയാള മണ്ണിന് ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഞാൻ പിറന്നു വീണ ഈ മലയാള മണ്ണിന് എന്നും അതിൻ്റേതായ സൗന്ദര്യവും ആ ഒരു വികാരവും എന്നും ഉയർന്നു നിൽക്കുന്നുണ്ട് എൻ്റെ ഉള്ളിലും ചുറ്റുവട്ടത്ത്. കേരളത്തിൻ്റെ ഈ പിറവി ദിനത്തിൽ എല്ലാവിധ ആശംസകളും ഈ നവംബർ 1-ന് നേർന്നുകൊണ്ട് ഞാൻ നന്ദി, നമസ്കാരം. കേരളം.
മലയാളി എന്നും മണ്ണിൻ കൂട്ടാളി എന്നും അതിരുകളില്ല മതിലുകളില്ല സ്നേഹത്തേരാളി മണ്ണാണ് ജീവൻ മണ്ണിലാണ് ജീവൻ പൊന്നിൻ വിളകൾ കൊയ്തെടുത്തൊരു സ്വർഗം തീർക്കും ഞാൻ ഇവിടെ ഒരു സ്വർഗം തീർക്കും ഞാൻ മോഹം എന്നും മുത്തശ്ശി കഥ കേട്ടുറങ്ങിരി മോഹം മുത്തശ്ശി കഥ കേട്ടുറങ്ങ എനിക്ക് വീടുമതി നാടിൻ നന്മ മതി പഴമയ്ക്ക് കൂട്ടായി ഞാനും എന്നുമറിയാതെ പറയാതെ സ്വപ്നങ്ങളിൽ വന്നണയും സഖി നിൻ മനസ്സും മതി ഞാനൊരു മലയാളി എന്നും മണ്ണിൻ കൂട്ടാളി എന്നും അതിരുകളില്ല മതിലുകളില്ല സ്നേഹത്തേരാളി കുഴിപ്പുഴ ശ്രീകുമാറിന്റെ അമ്മ മലയാളം കാവ്യക്കരുക്കളിൽ താരാട്ടുപാട്ടിന്റെ ഇണച്ചതിച്ചേലറിഞ്ഞു ചിരിച്ചൊരാൾ ഞെട്ടിത്തെറിച്ചു തകർന്നു ചോദിക്കുന്നു വിറ്റുവാങ്ങി എന്റെ ജീവിത ഭാഷയെ വീണപൂവിന്റെ ശിരസ്സു ചോദിക്കുന്നു പ്രേമസംഗീത നഭസ്സു ചോദിക്കുന്നു ചിത്രയോഗത്തിൽ നഭസ്സു ചോദിക്കുന്നു മണിനാദമാർന്ന മനസ്സു ചോദിക്കുന്നു പാടും പിശാച് ശപിച്ചു ചോദിക്കുന്നു പന്തങ്ങൾ പേറും കരങ്ങൾ ചോദിക്കും ുന്നു കളിയച്ചനെയ്ത കിനാവു ചോദിക്കുന്നു കാവിലെ പാട്ടിൻ കരുത്തു ചോദിക്കുന്നു പുത്തരിച്ചുണ്ടയാൽ ഗോവിന്ദ ചിന്തകൾ പുസ്തകം വിട്ടു തഴച്ചു ചോദിക്കുന്നു എവിടെ എവിടെ സഹ്യപുത്രി മലയാളം എവിടെ എവിടെ സ്നേഹപൂർണ മലയാളം തേകുവാനും ഞാലിലാടുവാൻ പൂനുള്ളിയോടുവാൻ വിള കൊയ്തു കേറുവാൻ വിത്തിടാൻ സന്താപ സന്തോഷമൊക്കെ അറിയിക്കുവാൻ തമ്മിൽ പിണങ്ങുവാൻ പിന്നെയുമിണങ്ങുവാൻ പാടുവാൻ പഞ്ചാര കൈപ്പേരെ ഇഷ്ടമെന്നോതുവാൻ കരയുവാൻ പൊരുതുവാൻ ചേരുവാൻ ചുണ്ടത്തിരുന്നു ചൂണ്ടിത്തന്ന നന്മയാണമ്മ മലയാളം ജന്മ മലയാളം അന്യമായി പോകുന്ന ജീവമലയാളം രക്ഷിച്ചിടേണ്ട കൈക്കല്ലെടുക്കുമ്പോൾ ശിക്ഷിച്ചു തൃപ്തരാകുമ്പോൾ ഓ മനത്തിങ്കൾ കിടാവു ചോദിക്കുന്നു ഓണമലയാളത്തെ എന്തു ചെയ്തു ഓമൽ മലയാളത്തെ എന്തു ചെയ്തു നന്ദി. പ്രശസ്ത കവി ശ്രീ ബോധേശ്വരൻ രചിച്ച കേരളത്തിന്റെ സാംസ്കാരിക ഗാനമായ കേരളഗാനം. ജയ ജയ കോമള കേരള ധരണി ജയ ജയ മാമക പൂജിത ജനനി ജയ ജയ പാവന ഭാരി
ഭാർഗവ നിരതി പ്രേമതമാകും പ്രമദവനം തൻ ശ്യാമള സുന്ദരമെന്നുടെ രാജ്യം മലയജ സുരവില മാരുതനേൽക്കും മലയാളം മാമകരാജ്യം കൽപ്പക തരുനികരങ്ങൾ നിരക്കും കൽപ്പിത ഭൂവാണെന്നുടെ രാജ്യം കളകള മോദീണങ്ങി വരുന്നൊരു സലില സമൃദ്ധം മാമകരാജ്യം സലില സമൃദ്ധം മാമകരാജ്യം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ കേരളപ്പിറവി ആശംസകൾ. ശരണഗതിയില്ലാതെ അമ്മ മലയാളം ഹൃദയത്തിൽ
മലയാളം. പ്രശസ്ത കവി ശ്രീ ബോധേശ്വരൻ രചിച്ച കേരളത്തിന്റെ സാംസ്കാരിക ഗാനമായ കേരള ഗാനം. ജയ ജയ കോമള കേരള ധരണി, ജയ ജയ മാമക പൂജിത ജനനി, ജയ ജയ പാവന ഭാരത ഹരിണി, ജയ ജയ ധർമ്മ സമന്വയ രമണി, ജയ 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 ജനനി ജനനി മാമക കേരള ധരണി, ചേര പുരാതന പാവന ചരിതേ ആര്യ കുലോൽഖട ഭർഗവ നില നിരതേ. പ്രേമതമാകും പ്രമദവനം താൻ ശ്യാമള സുന്ദരമെന്നുടെ രാജ്, മലയച്ച സുരഭില മാരുത നേൽക്കും മലയാളം ഹാ മാമകരാജ്യം, കൽപ്പക തരുണികരങ്ങൾ നിരക്കും കൽപ്പിത ഭൂവാണെന്നുടെ രാജ്യം, കളകളമോദീണങ്ങി വരുന്നൊരു സലില സമൃദ്ധം മാമകരാജ്യം, സലില സമൃദ്ധം മാമകരാജ്യം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ കേരളപ്പിറവി ആശംസകൾ. പെണ്ണിനു വിയർപ്പാലേ മധുമണമോ,
ഞാൻ ചോല പച്ചവള പൊന്നും തെളിക്കൊലു സർ പെണ്ണിവൾ കളമാറ്റും കളമൊഴിയ കൊച്ചികൾ പകൽ നീളേക്കിനാ കാണും ഒട്ടിടുമനുരാഗ കരൾ പോലെ മണ്ണിനും ഇവൾ പോലെ മനം തുടിക്കും പാടാ കുട്ടനാടിൻ നീനം കേര നിറകളാടും ഒരു ഹരിത ചാരു തീരം പുഴയോരം കളമേളം കവിത പാടും തീരം.